മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ. നമസ്കാരം, വെട്ടന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. കൂട്ടായി GMLPS കൂട്ടായി നോർത്ത് സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനാചരണവും ജൈവ വൈവിധ്യ പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനവും സംഘടിപ്പിച്ചു. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ലോക പരിസ്ഥിതി ദിനാചരണവും ജൈവ വൈവിധ്യ പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനവും തിരൂർ AEO RP ബാബുരാജ് ചടങ്ങുദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് പരിസ്ഥിതി പ്രവർത്തകൻ സുധീർ താണിക്കാടിനെ ആദരിച്ചു. K. സിന്ധുരാജ് അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് സുകേഷിനി ടീച്ചർ, സലാം താണിക്കാട്, ജോണി സൈമൺ, TBR കൂട്ടായി, രാജേഷ് K, ജിഷ്ണു കൊല്ലം, ആഷിജ നാലകത്ത് എന്നിവർ സംസാരിച്ചു. വെട്ടന്യൂസ് കൂട്ടായി.